Hello students, let us study the last module of power generation, transmission and protection, module 6. This module includes protection of alternator, transformers, transmission lines, protection against over voltages and power distribution system. First, protection of alternators. Protection of alternators are of three types: differential protection or MERS price circulating current scheme, second one earth fault protection, third one stator interturn protection. First one, differential protection or MERS price circulating current scheme. So idu alternator endellum fault varumbam alternator ne protect cheyan vendi kodukuna scheme aanu differential protection. So here an alternator is shown, that is alternator winding aanu kaanichirikkunnu. So adu three phase aanu, so moonu phase ilum alternator winding undu. So adine namukku protect cheyanam, protect cheyan vendi aanu relay coil ivide connect cheedirikkunnu. So ivide rendu endilum oru phase inde rendu endilayittu CT1 and CT2 connect cheedittundu. Angane oro phase ilum ee alternator winding inde rendu endilayittu CT1 and CT2. So ee oru scheme use cheythu differential protection or MERS price circulating current scheme use cheythu earth fault um protect cheyyam, adu kudade phase to phase fault vandalum ee oru arrangement kodukkanengi fault il ninnu protect cheyan sadhikkum. So ibidathe construction varunathu arrangement varunathu alternator winding inde rendu endilayittu identical CTs are connected, and the secondaries of this CTs are connected in star, and also the relay coils connected in star. So moonu phase le current difference aanu relay coil ikkoda flow cheynathu. So first R phase ne protect cheyan vendiyana R1 connect cheyidirikkunnathu, by phase ne protect cheyan R2, B phase ne protect cheyan R3. Angane moonu relay coil undu, relay coil moonum trip circuit lana connect cheyidirikkunnathu. So ee differential current scheme il engena nu vacha ee rendu CT incoming and outgoing current measure cheyyum. So avade endellum difference in current undavanengilana ee relay coil ikkude aa difference in current flow cheynathu. So difference in current flow cheyumba relay coil energize cheythu trip circuit closed aavum. Trip circuit closed aayi CB ki tripping signal provide cheythu CB open cheyyum. Angane ede phase ilano fault undayathu aa phase ne namukku protect cheyan sadhikkum. So normal operating condition il CT1 and CT2 measure cheyyunna current equal aayirikkum. So avade difference in current illa, relay coils R1 R2 R3 adhi kuda current onnum flow cheyyathilla. Ini fault varunu, adayathu earth fault or phase to phase fault varumbam ee differential current aayirikkum ee relay circuit kuda flow cheyyunnathu. CT1 CT2 measure cheyyunna current value different aayirikkum, karan incoming current will be different from this outgoing current. So rendu current unequal current aayathukondu thanne relay coil kuda aa oru difference in current flow cheythu trip circuit closed aavum, angane CB ne open cheyyum. So aadhi namukku rendu fault nokkam, adayathu first ippo earth fault aanu. Earth fault ennu paranju adu ground fault thannaanu, adayathu endengilum insulation breakdown sambhavichu, adayathu insulation breakdown cheythittu earth aayittu connection varunna aa oru faultinaanu earth fault ennu parayunnu, it is same as ground fault. So ippo R phase il oru ground fault kaanichittund allengi earth fault kaanichittund. So R phase il earth fault varumbam ee CT1 and CT2 measure cheyyunna current unequal current aayirikkum. So aa difference in current is made to flow this relay coil R1. CT1 ile current CT2 ile current adile oru difference in current aayirikkum R1 relay coil kuda flow cheynathu. So angane relay coil energize cheythu relay coil R1 connect cheedirikkunna trip circuit closed aavum. So aa corresponding circuit breaker ne tripping signal provide cheythu aa circuit breaker open cheyyum, angane R phase ne protect cheyan sadhikkum. So anganaanu earth fault varumbam. Ini oru short circuit varunu, adayathu rendu phase ile thammil short circuit varunu, adinaanu nammal phase to phase fault ennu parayunnathu. Ivide ippo short circuit kaanichirikkunnathu Y phase and B phase ilana ഷോർട്ട് സർക്യൂട്ട് കാണിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഫേസ് ടു ഫേസ് ഫോൾട്ട്
വന്നിരിക്കുന്നത് വൈ ഫേസ് ആൻഡ് ബി ഫേസിലാണ്. അപ്പോൾ ആ രണ്ട് ഫേസിനെയും പ്രൊട്ടക്റ്റ് ചെയ്യണം. പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി അവിടുത്തെ സർക്യൂട്ട് ബ്രേക്കറിനെ ഓപ്പൺ ചെയ്യണം. സോ ഓപ്പൺ ചെയ്യാൻ വേണ്ടി സോ ഈ വൈ ഫേസിലെയും ബി ഫേസിലെയും റിലേ കോയിലായ ആർ ടു ആൻഡ് ആർ ത്രീ ആണ് അവിടെ എനർജൈസ് ചെയ്യേണ്ടത്. സോ ഇവിടെ ഷോർട്ട് സർക്യൂട്ട് വരുമ്പം ഈ രണ്ട് എൻഡിൽ ഉള്ള സി ടി മെഷർ ചെയ്യുന്ന കറണ്ട് ഡിഫറെൻ്റ് ആയിരിക്കും. സോ ഈ വൈ ഫേസിലുള്ള രണ്ട് സി ടി മെഷർ ചെയ്യുന്ന കറണ്ട് ഡിഫറെൻ്റ് ആയിരിക്കും, ബി ഫേസിൽ ഉള്ള കറണ്ടും ഡിഫറെൻ്റ് ആയിരിക്കും. അങ്ങനെ ആ ഡിഫറൻസ് ഇൻ കറണ്ട് ആർ ടു കോയിലും ആർ ത്രീ കോയിലും കൂടെ ഫ്ലോ ചെയ്ത് അതിന് അത് കണക്ട് ചെയ്തിരിക്കുന്ന ട്രിപ്പ് സർക്യൂട്ടിൽ ക്ലോസ് ആവും. അങ്ങനെ ട്രിപ്പിംഗ് സിഗ്നല് കറസ്പോണ്ടിങ് സി ബിക്ക് കിട്ടും. അങ്ങനെ സി ബി വൈ ഫേസിലെയും ബി ഫേസിനെയും ഓപ്പൺ ചെയ്യും. സോ അതാണ് ഡിഫറൻഷ്യൽ പ്രൊട്ടക്ഷൻ ഓർ മേഴ്സ് പ്രൈസ് സർക്കുലേറ്റിംഗ് കറണ്ട്. സോ പേര് പറയുന്ന പോലെ ഡിഫറൻഷ്യൽ എന്ന് പറഞ്ഞാൽ ആ രണ്ട് സി ടിയിലുള്ള ഡിഫറൻസ് ഇൻ കറണ്ടാണ് റിലേ കോയിൽ കൂടെ ഫ്ലോ ചെയ്യുന്നത്. ഇനി എർത്ത് ഫോൾട്ട് പ്രൊട്ടക്ഷൻ. സോ നേരത്തെ സ്കീമിൽ, അതായത് ഡിഫറൻഷ്യൽ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ മേഴ്സ് പ്രൈസ് സർക്കുലേറ്റിംഗ് കറണ്ട് സ്കീമിൽ രണ്ട് ടൈപ്പ് ഓഫ് പ്രൊട്ടക്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് എർത്ത് ഫോൾട്ട് വന്നാലും ഫേസ് ടു ഫേസ് ഫോൾട്ട് വന്നാലും ആ ഒരു അറേഞ്ച്മെൻറ്റ് വെച്ചിട്ട് ഓൾട്ടർനേറ്ററിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കും. ഇനി സ്മോൾ സൈസ് ഓൾട്ടർനേറ്റേഴ്സിലൊക്കെ ഇവിടെ ഒരു ഇൻറ്റേർണൽ കണക്ഷനാണ് വരുന്നത്. അതായത് ഈ ന്യൂട്രൽ എൻഡ്സ് ഓഫ് ദ ത്രീ ഫേസ് വൈൻഡിങ് ആർ കണക്റ്റഡ് ഇൻറ്റേർണലി. സോ ഇൻറ്റേർണലായിട്ടാണ് ഈ ഒരു ഇത് വരുന്നത്. സോ നമുക്ക് എക്സ്റ്റേണലായിട്ട് ടെർമിനൽ ഒരെണ്ണം ഇവിടെ വരുന്നുള്ളൂ. സോ നേരത്തെ കേസ് പോലെ നമുക്ക് മൂന്ന് ടെർമിനൽ ഇവിടെ വരുന്നില്ല. മൂന്ന് ടെർമിനൽ വന്നാലേ മൂന്ന് ഫേസിലും മൂന്ന് സി ടി കണക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ സ്മോൾ സൈസ്ഡ് ഓൾട്ടർനേറ്ററിലൊക്കെ ഇവിടെ ഒരു ഈ ന്യൂട്രൽ പോയിൻ്റ് ഒരു ഇൻറ്റേർണൽ കണക്ഷനാണ് വരുന്നത്. അപ്പോൾ ഇൻറ്റേർണൽ കണക്ഷൻ വരുമ്പം പുറത്ത് എക്സ്റ്റേണൽ ടെർമിനലായിട്ട് ഒരു ലൈനേ വരുന്നുള്ളൂ. സോ ആ ഒരു അവിടെ മാത്രമേ നമുക്ക് സി ടി പ്രൊവൈഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ഒരു സിംഗിൾ ലൈൻ സി ടി ആണ് ഒരു എൻഡിൽ കണക്ട് ചെയ്യുന്നത്. ഇനി അടുത്ത എൻഡിൽ മൂന്ന് ഫേസ് വരുന്നുണ്ട്, ആർ ഫേസ് വൈ ഫേസ് ബി ഫേസ്. ആ മൂന്ന് ഫേസിലായിട്ട് ലൈൻ സി ടീസ് മൂന്ന് ലൈൻ സി ടീസ് കണക്ട് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു സ്കീം വെച്ചിട്ട് എർത്ത് ഫോൾട്ട് വന്നാൽ മാത്രമേ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇനി ഇപ്പോൾ ഫേസ് ടു ഫേസ് ഫോൾട്ട് എന്തെങ്കിലും വരുവാണെങ്കിൽ അത് എർത്ത് ഫോൾട്ടായി മാറുവാണെങ്കിൽ മാത്രമേ എർത്ത് ഫോൾട്ട് പ്രൊട്ടക്ഷൻ ഈ ഒരു സ്കീം വെച്ചിട്ട് പ്രൊട്ടക്ഷൻ പ്രൊവൈഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ഇവിടെ മൂന്ന് ലൈൻ സി ടീസ് ഉണ്ട്. ലൈൻ സി ടി എന്ന് പറഞ്ഞാൽ ഓരോ ലൈനിൽ സി ടി കണക്ട് ചെയ്തിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ലൈൻ സി ടീസ് എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ സെക്കൻഡറീസ് ഈ സിംഗിൾ ലൈൻ സി ടിയുമായിട്ട് പാരലലായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. കണ്ടോ, പാരലലായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇനി നോർമൽ ഓപ്പറേറ്റിംഗ് കണ്ടീഷൻ, നോർമൽ ഓപ്പറേറ്റിംഗ് കണ്ടീഷനിൽ ഈ അതുകൂടാതെ ഇവിടെ റിലേ കോയിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് എൻഡിലെയും സി ടീസിൻ്റെ സെക്കൻഡറീസിൽ അക്രോസ് ആയിട്ടൊരു റിലേ കോയിലും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നോർമൽ ഓപ്പറേറ്റിംഗ് കണ്ടീഷനിൽ ഈ ഓൾട്ടർനേറ്റർ ലൈൻ കറണ്ടിൻ്റെ സം എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. കാരണം അതൊരു ബാലൻസ്ഡ് സ്റ്റേറ്റ് ആകുമ്പം ഓൾട്ടർനേറ്റർ ലൈൻ കറണ്ട് ആഡ് ചെയ്യുമ്പം സീറോ ആയിരിക്കും, ബാലൻസ്ഡ് സ്റ്റേറ്റ് ആയതുകൊണ്ട്. ഇപ്പം നമുക്കറിയാം ന്യൂട്രൽ കറണ്ട് ഇസ് ഈക്വൽ ടു ഐ ആർ പ്ലസ് ഐ വൈ പ്ലസ് ഐ ബി ആണ്. സോ ന്യൂട്രൽ കറണ്ടിലും സെയിം കറണ്ട്, അതായത് സീറോ കറണ്ട് ആയിരിക്കും ഫ്ലോ ചെയ്യുന്നത്. അങ്ങനെ ഈ രണ്ട് എൻഡിലുള്ള സി ടി തമ്മിലൊരു ഡിഫറൻസ് ഇൻ കറണ്ട് വരുന്നില്ല. അങ്ങനെ ഈ റിലേ കോയിൽ കറണ്ട് ഫ്ലോ ചെയ്യത്തില്ല. അതാണ് നോർമൽ ഓപ്പറേറ്റിംഗ് കണ്ടീഷനിൽ. ഇനി ഈ ഒരു അറേഞ്ച്മെൻറ്റ് വെച്ചിട്ട് ഇത് പ്രൊട്ടക്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്, അതായത് എർത്ത് ഫോൾ പ്രൊട്ടക്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നത് ഈ അതായത് റീജിയൻ ബിറ്റ്വീൻ ന്യൂട്രൽ ആൻഡ് ദ ലൈൻ സിറ്റീസ്, ഈ ഇൻ ബിറ്റ്വീൻ ഈ ന്യൂട്രൽ പോയിൻറ്റും ലൈൻ സിറ്റീസും അവിടെ ഒരു എർത്ത് ഫോൾട്ട് വന്നാൽ മാത്രമേ ഇവിടെ ഒരു പ്രൊട്ടക്ഷൻ ഇത് പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ. ഇനിയിപ്പം എക്സ്റ്റേണലായിട്ടൊരു ഫോൾട്ട് വന്നു, ദാറ്റ് ഈസ് എഫ് ടു. എക്സ്റ്റേണലായിട്ട് ഫോൾട്ട് വരുമ്പം സം ഓഫ് ലൈൻ കറണ്ട് വിൽ ബി ഈക്വൽ ടു ദിസ് ന്യൂട്രൽ കറണ്ട്. അങ്ങനെ രണ്ട് കറണ്ടും ഈക്വൽ ആകുമ്പം ഈ റിലേ കോയിലിൽ കൂടെ കറണ്ട് ഫ്ലോ ചെയ്യത്തില്ല. ഇനി ഇൻറ്റേർണലി ഒരു ഫോൾട്ട് വരുവാണ്, അതായത് ആ പ്രൊട്ടക്റ്റ് ചെയ്ത ആ റീജിയനിൽ ഒരു ഫോൾട്ട് വരുവാണ്, ദാറ്റ് ഈസ് എഫ് വൺ. എഫ് വൺ ഫോൾട്ട് വരുവാണെങ്കിൽ കറണ്ട് ഈക്വൽ ആകത്തില്ല. കാരണം ന്യൂട്രൽ കറണ്ട് വിൽ ബി ഡിഫറെൻറ്റ് ഫ്രം ദിസ് ത്രീ ലൈൻ സി ടി എസ് കറണ്ട്. സോ അങ്ങനെ ഒരു ഡിഫറൻസ് ഇൻ കറണ്ട് വരുമ്പം ഈ റിലേ കോയിൽ ആർ ഡിഫറൻസ് ഇൻ കറണ്ട് ഫ്ലോ ചെയ്ത് റിലേ കോയിൽ എനർജൈസ് ചെയ്ത് ട്രിപ്പ് സർക്യൂട്ടിനെ ക്ലോസ് ചെയ്യും. സോ അങ്ങനെയാണ് എർത്ത് ഫോൾ പ്രൊട്ടക്ഷൻ വരുന്നത്. ഇനി തേർഡ് മെത്തേഡാണ് സ്റ്റേറ്റർ ഇൻറ്റേൺ പ്രൊട്ടക്ഷൻ. സോ ഈ ഹൈഡ്രോ ഇലക്ട്രിക് ജനറേറ്ററൊക്കെ നോക്കുമ്പം അവിടെ
രണ്ട് ഒരു അതായത് ഒരു ഫേസിൻ്റെ തന്നെ രണ്ട് വൈൻഡിങ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടാവും, രണ്ട് ഹാഫായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടാവും. കാരണം അവിടെ ലാർജ് കറണ്ടാണ് ഫ്ലോ ചെയ്യുന്നത്. അപ്പോൾ ആ കറണ്ടിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ആ ഫേസ് വൈൻഡിങ്ങിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യും. അപ്പോൾ അതാണ് ഇൻറ്റർ ടേൺ. അപ്പം ഒരു ഫേസ് ആർ ഫേസിനെ തന്നെ രണ്ട് ടേണായിട്ട് ഡിവൈഡ് ചെയ്തു, അതാണ് എസ് വൺ ആൻഡ് എസ് ടു. ഇനി വൈ ഫേസിനെ അതുപോലെ തന്നെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു. അപ്പം ഒരു ഫേസിനെ തന്നെ രണ്ട് വൈൻഡിങ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, എസ് വൺ ആൻഡ് എസ് ടു. അപ്പോൾ ഇത് തമ്മിലൊരു ഷോർട്ട് സർക്യൂട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ഫോൾട്ട് വരുമ്പം അവിടെ ആ വൈൻഡിങ്ങിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് സ്റ്റേറ്റർ ഇൻറ്റർ ടേൺ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. സോ ഇവിടെ യൂസ് ചെയ്യുന്ന റിലേ ആർ സി റിലേ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ഫേസ് ടു ഗ്രൗണ്ട് ഫോൾട്ടിനും ഫേസ് ടു ഫേസ് ഫോൾട്ട് വന്നാലും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ആർ സി റിലേ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി സ്റ്റേറ്റർ ഇൻറ്റർ ടേൺ പ്രൊട്ടക്ഷന് വേണ്ടി പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന റിലേ ആണ് ആർ വൺ. അതായത് ഈ രണ്ട് വൈൻഡിങ്ങിന് അക്രോസ് ആണ് ഈ ആർ വൺ റിലേ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ത്രീ ഫേസിനെ രണ്ടായിട്ട് ഈക്വൽ ഹാഫായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഓരോ വൈൻഡിങ്ങിലും സി ടീസ് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നോർമൽ ഓപ്പറേറ്റിംഗ് കണ്ടീഷനിൽ എസ് വണ്ണിലും എസ് ടുവിലും ഫ്ലോ ചെയ്യുന്ന കറണ്ട് ഈക്വൽ ആയിരിക്കും. സോ അങ്ങനെ ഈക്വൽ കറണ്ട് ആയിരിക്കും, സി ടി മെഷർ ചെയ്യുന്ന ഈക്വൽ കറണ്ട് ആയിരിക്കും. അപ്പം ഡിഫറൻസ് ഇൻ കറണ്ടാണ് റിലേ കോയിലിൽ കൂടെ ഫ്ലോ ചെയ്യുന്നത്. സോ ഡിഫറൻസ് ഇൻ കറണ്ട് ഇല്ല, നോർമൽ ഓപ്പറേറ്റിംഗ് കണ്ടീഷൻ വരും. ഇനി ഈ രണ്ട് ടേൺസ് തമ്മിലൊരു ഷോർട്ട് സർക്യൂട്ട് വരുന്നു. ഷോർട്ട് സർക്യൂട്ട് വരുമ്പം എസ് വൺ ആൻഡ് എസ് ടുവിലുള്ള കറണ്ട് ഈക്വൽ ആവത്തില്ല. സോ ആ ഒരു അൺഈക്വൽ കറണ്ട് ആയിരിക്കും സെക്കൻഡറി ഓഫ് സി ടിയിൽ ഇൻഡ്യൂസ് ചെയ്യുന്നത്. സോ അങ്ങനെ അത് കാരണം അൺഈക്വൽ അവിടെ ഒരു ഡിഫറൻസ് ഇൻ കറണ്ട് വരും. ആ ഡിഫറൻസ് ഇൻ കറണ്ട് റിലേ കോയിൽ ആർ വണ്ണിൽ കൂടെ ഫ്ലോ ചെയ്ത് റിലേ ആ റിലേ അതായത് ട്രിപ്പ് സർക്യൂട്ട് ക്ലോസ്ഡ് ആവും. സോ ഇതാണ് സ്റ്റേറ്റർ ഇൻറ്റർ ടേൺ പ്രൊട്ടക്ഷൻ. നെക്സ്റ്റ് ലെറ്റസ് സ്റ്റഡി പ്രൊട്ടക്ഷൻ ഓഫ് ട്രാൻസ്ഫോമേഴ്സ്. അപ്പോൾ ട്രാൻസ്ഫോമേഴ്സിൽ എന്തെങ്കിലും ഫോൾട്ട് വരുവാണെങ്കിൽ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന രണ്ട് മെത്തേഡാണ് ബുക്കോൾസ് റിലേ ആൻഡ് പെർസെൻറ്റേജ് ഡിഫറൻഷ്യൽ പ്രൊട്ടക്ഷൻ ഓർ മേഴ്സ് പ്രൈസ് സർക്കുലേറ്റിംഗ് കറൻറ്റ് സ്കീം. ഫസ്റ്റ് വൺ ബുക്കോൾസ് റിലേ. ഇപ്പോൾ ഈ ഫിഗറിൽ കാണിച്ചിരിക്കുന്നത് ഒരു ബുക്കോൾസ് റിലേ ആണ്. അപ്പോൾ ഇത് ട്രാൻസ്ഫോമറിൽ കണക്ട് ചെയ്തിരിക്കുന്നത് ട്രാൻസ്ഫോമർ മെയിൻ ടാങ്കിൻ്റെയും കൺസർവേറ്ററിൻ്റെയും ഇടയ്ക്കൂടെ ഉള്ള ആ പൈപ്പിൻ്റെ ഇടയ്ക്കാണ് ഈ ബുക്കോൾസ് റിലേ കണക്ട് ചെയ്യുന്നത്. ഇപ്പം ഈ ഒരു റിലേ എന്ന് പറഞ്ഞാൽ ഗ്യാസ് ആക്ച്വേറ്റഡ് റിലേ ആണ്. അതായത് അവിടെ ഫോൾട്ട് വരുമ്പം ആ ഓയിൽ, നമുക്കറിയാം ഇത് ഓയിൽ ഇമ്മേഴ്സ്ഡ് ട്രാൻസ്ഫോമേഴ്സിലാണ് ഈ ബുക്കോൾസ് റിലേ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഫോൾട്ട് വരുമ്പം അവിടെ ഓയിൽ ഡിസോസിയേറ്റ് ചെയ്ത് ഹൈഡ്രജൻ ഗ്യാസ് ഫോം ചെയ്യും. അപ്പം ഈ ഹൈഡ്രജൻ ഗ്യാസ് വെച്ചിട്ടാണ് ഈ റിലേ ആക്ച്വേറ്റ് ചെയ്യുന്നത്. സോ ഇറ്റ് ഈസ് കോൾഡ് ആസ് ഗ്യാസ് ആക്ച്വേറ്റഡ് റിലേ ആൻഡ് ഇറ്റ് ഇസ് ഇൻസ്റ്റാൾഡ് ഇൻ ഓയിൽ ഇമ്മേഴ്സ്ഡ് ട്രാൻസ്ഫോമേഴ്സ്. സോ ഇത് യൂസ് ചെയ്യുന്നത് ഒരു സിവിയർ ഫോൾട്ട് വന്നാലും ട്രാൻസ്ഫോമറിനെ മെയിൻ കണക്ഷനിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ തന്നെ ഒരു ഇൻസെപ്പിയൻ ഫോൾട്ട് വരുമ്പം, ഇൻസെപ്പിയൻ മീൻസ് സ്ലോ ഡെവലപ്പിംഗ് ഫോൾട്ട്. സോ സ്ലോ ഡെവലപ്പിംഗ് ഫോൾട്ട് വന്നാലും ഒരു സിവിയർ ഫോൾട്ട് വന്നാലും ട്രാൻസ്ഫോമറിനെ ഡിസ്കണക്ട് ചെയ്യാൻ അതായത് ഒരു ഇൻസെപ്പിയൻ ഫോൾട്ട് വന്നാൽ അലാം പ്രൊവൈഡ് ചെയ്യും. ഒരു ഇൻസെപ്പിയൻ മീൻസ് സ്ലോ ഡെവലപ്പിംഗ് ഫോൾട്ട് വന്നാൽ അലാം പ്രൊവൈഡ് ചെയ്യും. ഇനി ഒരു സിവിയർ ഫോൾട്ടാണ് വരുന്നതെങ്കിൽ ട്രാൻസ്ഫോമറിനെ മെയിൻ കണക്ഷനിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്യും. സോ ഇതാണ് ബുക്കോൾസ് റിലേ. അപ്പം ഇതിൻ്റെ ഫിഗർ ഇതാണ്, മെയിൻ ഫിഗർ ഇതാണ്, സ്കിമാറ്റിക് ഡയഗ്രാം. സോ കൺസ്ട്രക്ഷനിൽ പാർട്ടിൽ വരുന്നത് ഇതൊരു ഡോംഡ് ഷേപ്ഡ് വെസലാണ്. സോ ഇത് പ്ലേസ് ചെയ്തിരിക്കുന്നത് ഈ ട്രാൻസ്ഫോമർ മെയിൻ ടാങ്കിൻ്റെയും കൺസർവേറ്ററിൻ്റെയും ആ ഒരു അതിൻ്റെ ഇടയ്ക്ക് ഒരു ലോങ് പൈപ്പ് പോകുന്നുണ്ട്. അതിൻ്റെ അവിടെയാണ് ബുക്കോൾസ് റിലേ പ്ലേസ് ചെയ്തിരിക്കുന്നത്. സോ ഇവിടെ രണ്ട് ടൈപ്പ് ഓഫ് എലമെൻ്റ് ആണുള്ളത്. സോ ഇവിടെ രണ്ട് മെർക്കുറി സ്വിച്ച് ഉണ്ട്. അപ്പർ പാർട്ടിലെ മെർക്കുറി സ്വിച്ചാണ് ഇൻസിപ്പിയൻ ഫോൾട്ട് വരുവാണെങ്കിൽ ട്രിപ്പ് സർക്യൂട്ടിനെ ക്ലോസ് ചെയ്ത് അലാം പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി ലോവർ പാർട്ടിലെ മെർക്കുറി സ്വിച്ച് ട്രിപ്പ് സർക്യൂട്ടിനെ ക്ലോസ് ചെയ്താണ് ഒരു സിവിയർ ഫോൾട്ട് വരുമ്പോൾ ട്രാൻസ്ഫോമറിനെ ഡിസ്കണക്ട് ചെയ്യുന്നത്. അപ്പം അപ്പർ പാർട്ടിലെ മെർക്കുറി സ്വിച്ച് ഒരു ഫ്ലോട്ടിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇനി ലോവർ പാർട്ടിലെ സ്വിച്ച് കണക്ട് ചെയ്ത് ഒരു ഫ്ലാപ്പിലോട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഈ ഫ്ലാപ്പ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഇസ് ലൊക്കേറ്റഡ് ഇൻ ദ ഡയറക്റ്റ് പാത്ത് ഓഫ് ദ ഫ്ലോ ഓഫ് ഓയിൽ ഫ്രം മെയിൻ ടാങ്ക് ടു ദ കൺസർവേറ്റർ. അപ്പം ഈ കൺസർവേറ്ററിൻ്റെയും ട്രാൻസ്ഫോമർ മെയിൻ ടാങ്കിൻ്റെയും ഇടയ്ക്കായിട്ടുള്ള ആ ഒരു പാത്തിലാണ് ഫ്ലാപ്പ്
പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിന് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ആദ്യം രണ്ട് ടൈപ്പ് ഓഫ് ഫോൾട്ട് വരുന്നുണ്ട്. അപ്പം ഫസ്റ്റ് ഒരു ഇൻസിപ്പിയൻ ഫോൾട്ട് വരുന്നു, അതായത് സ്ലോ ഡെവലപ്പിംഗ് ഫോൾട്ട് വരുന്നു. അപ്പം അങ്ങനെ ഒരു ഫോൾട്ട് വരുമ്പം അവിടെ ഹീറ്റ് കൂടുതലായിട്ട് ഈ ഓയിലിൽ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. ആ ഹീറ്റ് കാരണം ട്രാൻസ്ഫോമർ ഓയിൽ ഡിസോസിയേറ്റ് ചെയ്ത് ഹൈഡ്രജൻ ഗ്യാസ് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഇതൊരു സ്ലോ ഡെവലപ്പിംഗ് ഫോൾട്ട് ആയതുകൊണ്ട് തന്നെ അവിടെ ഒരു ചെറിയൊരു പെർസെൻറ്റേജ് ഓഫ് ഹൈഡ്രജൻ ഗ്യാസ് ഉണ്ടാകുന്നുള്ളൂ. ഒരു 70% ഹൈഡ്രജൻ ഗ്യാസൊക്കെ പതിയെ ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ ഈ ഹൈഡ്രജൻ ഗ്യാസ് ലൈറ്റ് ഗ്യാസ് ആയതുകൊണ്ട് തന്നെ ഇത് ഈ മുകളിലത്തെ പോർഷനിൽ, ഈ ഡോം ഷേപ്ഡ് വെസലിൻ്റെ മുകളിലത്തെ പോർഷനിലായിരിക്കും അക്യുമുലേറ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പം ഈ ഒരു പ്രഷർ കാരണം, ഈ ഒരു ഗ്യാസിൻ്റെ പ്രഷർ കാരണം ഈ ഒരു, അതായത് ഈ ഫ്ലോട്ടിൽ ഒരു സഫിഷ്യൻ്റ് പ്രഷർ എക്സേർട്ട് ചെയ്തിട്ട് ഈ മെർക്കുറി സ്വിച്ച് ടിൽറ്റ് ചെയ്യും. ഇപ്പം മെർക്കുറി സ്വിച്ച്, അതായത് ഇത് താഴോട്ടോ, ഇപ്പം മെർക്കുറി സ്വിച്ച് ടിൽറ്റ് ചെയ്യുമ്പം അത് അലാം സർക്യൂട്ടിനാണ് ക്ലോസ് ചെയ്യുന്നത്, അങ്ങനെ അലാം വരും. ഇനി ഒരു സിവിയർ ഫോൾട്ട് വരുന്നു. സിവിയർ ഫോൾട്ട് വരുമ്പം അവിടെ കൂടുതൽ എമൗണ്ട് ഓഫ് ഗ്യാസ് ആയിരിക്കും ജനറേറ്റ് ചെയ്യുന്നത്. അപ്പം അത് കൂടുതൽ എമൗണ്ട് ഓഫ് ഗ്യാസ്, അതായത് ഈ മെയിൻ ടാങ്കിൽ നിന്ന്, അതായത് ആ കൂടുതൽ എമൗണ്ട് ഓഫ് ഗ്യാസ് ഈ കൺസർവേറ്ററിലോട്ട് കൂടുതലായിട്ട് മൂവ് ചെയ്യും, അതായത് റഷ് ചെയ്യും. അപ്പം അത് കാരണം ഈ കൂടുതലായിട്ട് ഇവിടെ ഒരു ഹൈ പ്രഷറിലാണ് ഇത് ഈ ഒരു ഗ്യാസ് ഫോം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫ്ലാപ്പ് ടിൽറ്റ് ചെയ്തിട്ട് ഈ ലോവർ പാർട്ടിൽ മെർക്കുറി സ്വിച്ച് ക്ലോസ് ചെയ്യും, ട്രിപ്പ് സർക്യൂട്ടിനെ ക്ലോസ് ചെയ്യും. അങ്ങനെ CB ഓപ്പൺ ചെയ്ത് ട്രാൻസ്ഫോമറിനെ മെയിൻ ആ ഒരു സർക്യൂട്ടിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്യും. സോ ബുക്ക് കോൾസ് റിലേ പ്രൊവൈഡ് ചെയ്യുന്ന, അപ്പം ബുക്ക് കോൾസ് റിലേ പ്രൊട്ടക്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നത് ഇൻസെപ്പിയൻ ഫോൾട്ടിന് പ്രൊവൈഡ് ചെയ്യും, അതുകൂടാതെ സിവിയർ ഫോൾട്ടിന് പ്രൊവൈഡ് ചെയ്യും. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ഓയിൽ ഇമേഴ്സ് ട്രാൻസ്ഫോമറിൽ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൂടാതെ തന്നെ ഓയിൽ ലെവലിൻ്റെ താഴെ എന്തെങ്കിലും ഫോൾട്ട് വരുമ്പോൾ മാത്രമേ ഈ ഒരു ബുക്ക് കോൾസ് റിലേ വർക്ക് ചെയ്യത്തുള്ളൂ. സോ അതാണ് ബുക്ക് കോൾസ് റിലേ. ഈ നെക്സ്റ്റ് വൺ പെർസെൻറ്റേജ് ഡിഫറൻഷ്യൽ പ്രൊട്ടക്ഷൻ ഓഫ് മേഴ്സ് ഫ്രൈ സർക്കുലേറ്റിംഗ് കറൻറ്റ് സ്കീം, പ്രൊട്ടക്ഷൻ ഓഫ് ട്രാൻസ്ഫോമർ. ഇപ്പം നമുക്കറിയാം ട്രാൻസ്ഫോമർ ക്യാൻ ബി കണക്റ്റഡ് ഇൻ സ്റ്റാർ ആൻഡ് ഡെൽറ്റ. അപ്പോൾ അതിന് രണ്ട് വൈൻഡിംഗ് ഉണ്ട്, പ്രൈമറി വൈൻഡിങ്ങും സെക്കൻഡറി വൈൻഡിങ്ങും. അപ്പോൾ നമുക്ക് ഈ പ്രൈമറി വൈൻഡിങ്ങും സെക്കൻഡറി വൈൻഡിങ്ങും സ്റ്റാർ കണക്ഷനും ചെയ്യാം, ഡെൽറ്റ കണക്ഷനും ചെയ്യാം. അപ്പം ഈ മൂന്ന് ഫേസ് തമ്മിലും ഇങ്ങനെ സ്റ്റാർ കണക്ഷൻ ഡെൽറ്റ കണക്ഷൻ ചെയ്യുന്നതുകൊണ്ട് എപ്പോഴും ആ പ്രൈമറി വൈൻഡിങ്ങിനും സെക്കൻഡറി വൈൻഡിങ്ങിലും നോർമൽ കേസ് ആണെങ്കിൽ തന്നെ ഒരു ഡിഫറൻറ്റ് ഇൻ കറൻറ്റ് വോൾട്ടേജ് വാല്യൂ ആയിരിക്കും ഉണ്ടാവുക. കാരണം അവിടെ ഫേസ് മാറുന്നതുകൊണ്ട്, സ്റ്റാർ കണക്ഷൻ ഡെൽറ്റ കണക്ഷൻ നമ്മൾ ചെയ്യുന്നതുകൊണ്ട്. അപ്പം അതുകൊണ്ട് ഈ നമ്മളവിടെ CT പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ ആ CTയിൽ എപ്പോഴും ഒരു ഡിഫറൻറ്റ് കറണ്ട് ആയിരിക്കും, രണ്ട് എൻഡിലുള്ള കറണ്ട് CT മെഷർ ചെയ്യുന്നത്. അപ്പം അത് മാറ്റാൻ വേണ്ടി നമ്മളിവിടെ CT കണക്ഷൻ മാറ്റിക്കൊടുക്കും. അതായത് ഇപ്പോൾ ട്രാൻസ്ഫോമർ കണക്ഷൻ പ്രൈമറി വൈൻഡിങ് സ്റ്റാറും സെക്കൻഡറി വൈൻഡിങ് സ്റ്റാർ രണ്ടും സ്റ്റാർ കണക്റ്റഡ് ആണെങ്കിൽ CT കണക്ഷൻ ഡെൽറ്റ കണക്ഷൻ ആയിരിക്കും, രണ്ടും കൊടുക്കുക. ഇനി അതുപോലെ ഇനി ഡെൽറ്റ ഡെൽറ്റ ആണെങ്കിൽ CT കണക്ഷൻ വിൽ ബി സ്റ്റാർ സ്റ്റാർ, സ്റ്റാർ ഡെൽറ്റ ആണെങ്കിൽ ഡെൽറ്റ സ്റ്റാർ ആണെങ്കിൽ സ്റ്റാർ ഡെൽറ്റ, അങ്ങനെയാണ് കണക്ഷൻ വരുന്നത്. അപ്പം ഇവിടെ കാണിച്ചിരിക്കുന്ന ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറി ആൻഡ് സെക്കൻഡറി കോയിൽ, അപ്പം പ്രൈമറി കോയിലും ഡെൽറ്റ കണക്റ്റഡ്, സെക്കൻഡറി കോയിലും ഡെൽറ്റ കണക്റ്റഡ് ആണ്. അപ്പോൾ രണ്ടും ഡെൽറ്റ കണക്റ്റഡ് ആകുമ്പോൾ CT യൂസ് ചെയ്യേണ്ടത് സ്റ്റാർ കണക്റ്റഡ് CTs ആണ് യൂസ് ചെയ്യേണ്ടത്. പിന്നെ റിലേ കോയിൽ സ്റ്റാർ ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇവിടെ നോർമൽ ഓപ്പറേറ്റിംഗ് കണ്ടീഷനിൽ ഈ രണ്ട് എൻഡിലുള്ള CT മെഷർ ചെയ്യുന്ന കറണ്ട് ഈക്വൽ ആയിരിക്കും. സോ റിലേ കോയിലിൽ കൂടെ കറണ്ട് ഫ്ലോ ചെയ്യത്തില്ല. ഇനി എന്തെങ്കിലും ഫോൾട്ട് വരുന്നു, ഫോൾട്ട് വരുമ്പം രണ്ട് എൻഡിലുള്ള CT മെഷർ ചെയ്യുന്ന കറണ്ട് അൺഈക്വൽ വാല്യൂ ആയിരിക്കും. അങ്ങനെ ആ ഡിഫറൻസ് ഇൻ കറണ്ട് ഇറ്റ് ഈസ് മെയ്ഡ് ടു ഫ്ലോ ത്രൂ ദിസ് റിലേ കോയിൽ. അങ്ങനെ ട്രിപ്പ് സർക്യൂട്ട് ക്ലോസ്ഡ് ആവും, അങ്ങനെയാണ് CBനെ ഓപ്പൺ ചെയ്യുന്നത്. സോ അതാണ് പെർസെൻറ്റേജ് ഡിഫറൻഷ്യൽ പ്രൊട്ടക്ഷൻ ഓർ മേഴ്സ് ഫ്രൈ സർക്കുലേറ്റിംഗ് കറൻറ്റ് സ്കീം ഇൻ എ ട്രാൻസ്ഫോമർ.